കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പേരും ചോദിച്ചത് കവറിംഗ് ലെറ്ററിനെ കുറിച്ചും അതുപോലെ ഇന്റഗ്രേഷൻ കോഴ്സിനെയും പറ്റിയാണ്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. എല്ലാവർക്കും യൂറോപ്യൻ സഞ്ചാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ഇന്റഗ്രേഷൻ കോഴ്സിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഇന്റഗ്രേഷൻ കോഴ്സ്? ജർമ്മനിയിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇപ്പം ബേസിക് ലാംഗ്വേജ് സ്കിൽസ് ഇല്ല, അതുപോലെ ഇവിടുത്തെ സൊസൈറ്റിയുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാനായിട്ടും ഇവിടുത്തെ സൊസൈറ്റിയും കൾച്ചറും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജർമ്മനിയിലെ ഒരു മിനിസ്ട്രിയായ BAMF ഇൻട്രൊഡ്യൂസ് ചെയ്ത പ്രോഗ്രാമാണ് ഇന്റഗ്രേഷൻ കോഴ്സ്. ഇന്റഗ്രേഷൻ കോഴ്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ലാംഗ്വേജ് കോഴ്സും അതുപോലെ ഓറിയന്റേഷൻ കോഴ്സുമാണ്. ഇന്റഗ്രേഷൻ കോഴ്സ് മൊത്തത്തിൽ 700 മണിക്കൂറാണ്. അതായത് 600 മണിക്കൂർ ലാംഗ്വേജിനും 100 മണിക്കൂർ ഓറിയന്റേഷൻ കോഴ്സിനും. ഈ ലാംഗ്വേജ് അവർ ഓഫർ ചെയ്യുന്നത് A1 ലെവൽ തൊട്ട് B1 ലെവൽ വരെയാണ്. ഇനി ആർക്കൊക്കെ ഇന്റഗ്രേഷൻ കോഴ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം? നിങ്ങളിപ്പോൾ ജർമ്മനിയിൽ ഒരു എംപ്ലോയി ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ജർമ്മനിയിൽ വന്നേക്കുന്ന ഒരു സ്പൗസ് വിസ അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് വിസയിലാണെങ്കിൽ, നിങ്ങളൊരു അസൈലം സീക്കർ അല്ലെങ്കിൽ ഒരു റെഫ്യൂജി ആയിട്ടാണ് ജർമ്മനിയിൽ ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു യൂറോപ്യൻ റെസിഡൻസ് പെർമിറ്റ് ഉണ്ട്, എന്നിട്ട് നിങ്ങൾക്ക് ജർമ്മനിയിൽ 90 ഡേയ്സിന് മുകളിൽ താമസിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണ് ഇന്റഗ്രേഷൻ കോഴ്സിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള എലിജിബിലിറ്റി. നിങ്ങൾ ആദ്യമായിട്ട് ജർമ്മനിയിൽ വന്ന് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറിൻ ഓഫീസിൽ ചെല്ലുമ്പോഴത്തേന് അവർ നിങ്ങളെ അറിയിക്കും നിങ്ങൾ ഇന്റഗ്രേഷൻ കോഴ്സിന് എലിജിബിൾ ആണോ അത് അറ്റൻഡ് ചെയ്യണോ എന്ന്. ഇനിയിപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറയുന്നത് സ്റ്റുഡൻസിന് ഇന്റഗ്രേഷൻ കോഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുമോ? സ്റ്റുഡൻസിന് ഇന്റഗ്രേഷൻ കോഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് എലിജിബിൾ അല്ല. പക്ഷെ അവർക്ക് ജർമ്മൻ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ യൂണിവേഴ്സിറ്റീസ് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇപ്പം നിങ്ങളൊരു ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് പ്രോഗ്രാമാണ് അപ്ലൈ ചെയ്തേക്കുന്നതെങ്കിൽ ആ കോഴ്സിൽ ജർമ്മൻ ലാംഗ്വേജ് ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഇൻഫർമേഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റിയുടെ ഇന്റർനാഷണൽ ഓഫീസായിട്ടോ അല്ലെങ്കിൽ ആ കോഴ്സിൻ്റെ സ്പെസിഫിക് പേഴ്സൺ ആയിട്ടോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ഇൻഫർമേഷനെ പറ്റി ചോദിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി അത് പ്രൊവൈഡ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരുപാട് ലാംഗ്വേജ് സ്കൂൾസ് കാണും. അവിടെ അവർ ഒത്തിരി കോഴ്സസ് സ്റ്റുഡൻറ് ഡിസ്കൗണ്ടിൽ ഓഫർ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെ അന്വേഷിച്ചിട്ട് നിങ്ങൾക്കൊരു ലാംഗ്വേജ് കോഴ്സിന് ചേരാവുന്നതാണ്. നിങ്ങൾ ഇനിയിപ്പോൾ ഗ്രാജുവേറ്റ് ആയി നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആഗൻറ്റൂർ ഫോർ ആർബൈറ്റോ ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും എങ്ങനെയാണ് ഇന്റഗ്രേഷൻ കോഴ്സ് സ്ട്രക്ചർ ചെയ്തേക്കുന്നത്? ഇതിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് തന്നെ പറയാം. ഞാൻ ഇവിടെ വന്ന് എൻ്റെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ഫോറിൻ ഓഫീസിൽ ചെന്നപ്പോഴത്തേന് അവരെന്നോട് പറഞ്ഞു ഞാൻ ഡിപ്പെൻഡൻ്റ് വിസയിലായതുകൊണ്ടും എനിക്ക് ബേസിക് ജർമ്മൻ പ്രൊഫഷൻസി ഇല്ലാത്തതുകൊണ്ടും ഇന്റഗ്രേഷൻ കോഴ്സ് മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണമെന്ന്. എന്നിട്ട് അവരെനിക്കൊരു ഇന്റഗ്രേഷൻ കോഴ്സ് കൺസൾട്ടൻറ്റുമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് തന്നു. അവിടെ ചെന്നപ്പോഴത്തേന് അവരെനിക്ക് ഈ ആഹനിലെ കുറച്ച് ഇന്റഗ്രേഷൻ കോഴ്സ് ഓഫർ ചെയ്യുന്ന സ്കൂളുകളുടെ ഡീറ്റെയിൽസ് വെച്ച് ഒരു ലിസ്റ്റ് തന്നു. എന്നിട്ട് കോഴ്സിന് ജോയിൻ ചെയ്യാനായിട്ട് പറഞ്ഞു. ഞാൻ ആ ലിസ്റ്റിലുള്ള എല്ലാ സ്കൂളിലും വിളിച്ചു ചോദിച്ചിട്ട് ഏത് സ്കൂളാണോ ഏറ്റവും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതും അതുപോലെ നല്ല റിവ്യൂസ് ഉള്ള സ്കൂൾ ഏതാണെന്ന് നോക്കിയിട്ട് ഒരു സ്കൂളിൽ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്യാനായിട്ട് ചെന്ന സമയത്ത് അവരെന്നോട് എൻ്റെ പാസ്പോർട്ടും വിസയും അതുപോലെ ഈ ഹൗസ് ലെറ്റർ ഓഫ് ഇൻട്രസ്റ്റ് ഒരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു. അതും കൂടി സബ്മിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. എന്നിട്ട് അവർ എന്നോട് പറഞ്ഞു പ്ലേസ്മെന്റ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്ന്. അപ്പോൾ പ്ലേസ്മെന്റ് ടെസ്റ്റ് എഴുതി ഞാനത് പാസ്സായി. എന്നിട്ട് A2 ലെവൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ A1 ലെവൽ നാട്ടിൽ നിന്ന് പഠിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ നാട്ടിൽ നിന്ന് പരീക്ഷ എഴുതിയിട്ടില്ലായിരുന്നു, ജസ്റ്റ് പഠിച്ചത് മാത്രമേ ഉള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് A1 തൊട്ട് തന്നെ വേണം, കാരണം ഇവിടുത്തെ ടീച്ചർ പഠിപ്പിക്കുന്നതും അവരുടെ പ്രൊണൗൺസേഷനൊക്കെ ഒന്ന് കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ A1 തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഈ ഇന്റഗ്രേഷൻ കോഴ്സ് എന്നും 4 മണിക്കൂറാണ് ഉള്ളത്, അതായത് മൺഡേ ടു ഫ്രൈഡേ. അപ്പോൾ നമ്മൾ ആ സ്കൂളിൽ പോയി അറ്റൻഡ് ചെയ്യണമായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കൊറോണ കാരണം അത് ഡിലേ ആയി, അതുകൊണ്ട് അവർ ഓൺലൈൻ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ അവർ പഠിപ്പിക്കുന്നത് A1 തൊട്ട് B1 വരെയാണ്. B1 കഴിയുമ്പോഴത്തേനും ഒരു എക്സാം ഉണ്ട്, അതായത് ജർമ്മൻ ടെസ്റ്റ് ഫോർ ഇമിഗ്രൻസ് DTZ എക്സാം. ലാംഗ്വേജ് കോഴ്സ് കഴിയുമ്പോഴത്തേന് അവർ ഓറിയന്റേഷൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും, അതായത് 100 മണിക്കൂറുള്ള ഒരു കോഴ്സാണ്. അതിൽ അവരിവിടെ ഇവിടുത്തെ റൂൾസും കൾച്ചറും പൊളിറ്റിക്സും ഒക്കെ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്, ആ എക്സാമാണ് ലേബൻസ് ഇൻ ഡോയ്ച്ച്ലാൻഡ്. ഞാൻ ഇനി പറയാൻ പോകുന്ന ഇന്റഗ്രേഷൻ കോഴ്സിന്റെ കോസ്റ്റിനെ പറ്റിയാണ്. ശരിക്കും ഇന്റഗ്രേഷൻ കോഴ്സ് 7 മൊഡ്യൂൾസ് ആണ്. ഒരു മൊഡ്യൂൾ എന്ന് പറയുന്നത് 100 ലെസൺസാണ്. നമ്മൾ ഒരു മൊഡ്യൂൾ വെച്ച് വേണം പേ ചെയ്യാനായിട്ട്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു മൊഡ്യൂളിന് 195 യൂറോ ആയിരുന്നു. പക്ഷെ January 2021 തൊട്ട് അത് 220 യൂറോ ആണ്. ഇന്റഗ്രേഷൻ കോഴ്സ് പേ ചെയ്യുന്നത് പകുതി നമ്മളും പകുതി ഗവൺമെൻറ്റും ആണ്. ഒരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും രീതിയിൽ അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സോ അല്ലെങ്കിൽ ഗവൺമെൻറ് എയ്ഡോ കിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് എക്സാംസ് നിങ്ങൾ ആദ്യത്തെ ചാൻസ് തന്നെ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾ പേ ചെയ്ത എമൗണ്ടിൻ്റെ പകുതി എമൗണ്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. ഇൻ കേസ് നിങ്ങൾ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് എക്സാം ഫെയിൽ ആവുകയാണെങ്കിൽ ഗവൺമെൻറ് നിങ്ങൾക്ക് വേറൊരു ചാൻസും കൂടി തരുന്നുണ്ട്. മുന്നത്തെ കോഴ്സിൽ നിങ്ങൾക്ക് റെഗുലർ അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ ഒരു 300 മണിക്കൂറും കൂടി പഠിക്കാനായിട്ട് പറ്റും, എന്നിട്ട് എക്സാം എഴുതാനായിട്ട് പറ്റും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ലെറ്റർ അയച്ചിട്ട് അവർ അപ്രൂവ് ചെയ്യണം. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമുക്ക് എങ്ങനെ ഇൻ്റഗ്രേഷൻ കോഴ്സ് കണ്ടുപിടിക്കാനായിട്ട് പറ്റും? BAMF ഒരു ഇൻ്ററാക്റ്റീവ് വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഇൻ്റഗ്രേഷൻ കോഴ്സിനെ പറ്റിയും അത് ഓഫർ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ പറ്റിയും അവരുടെ ലൊക്കേഷൻസും പിന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തെ ലോക്കൽ ഫോറിൻ ഓഫീസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അതിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇൻ്റഗ്രേഷൻ കോഴ്സിൻ്റെ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഉള്ളത് കവറിംഗ് ലെറ്ററാണ്. ജർമ്മൻ ജോബ് മാർക്കറ്റിൽ നമ്മൾ ആപ്ലിക്കേഷൻ ഡോക്യുമെൻറ്റ്സ് അയക്കുമ്പോൾ റെസ്യൂമേ കൂടാതെ കൺസിഡർ ചെയ്യുന്ന വേറൊരു ഡോക്യുമെൻ്റ് ആണ് കവറിംഗ് ലെറ്റർ. കവറിംഗ് ലെറ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആരാണെന്നും നമ്മൾ എങ്ങനെ ഈ ജോബ് കണ്ടുപിടിച്ചെന്നും നമ്മൾ എന്തിനാണ് ഈ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതെന്നും പിന്നെ ജോബ് അഡ്വർടൈസ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്ന റിക്വയർമെൻറ്റ്സ് നമ്മുടെ എക്സ്പീരിയൻസിലൂടെ എങ്ങനെ നേടിയെന്നും പറയാൻ വേണ്ടി അയക്കുന്നതാണ് കവറിംഗ് ലെറ്റർ. കമ്പനിയുടെ ജോബ് റിക്വയർമെൻറ്റ്സ് വായിച്ചു കഴിയുമ്പോഴത്തേന് അത് മനസ്സിലാക്കി അതുപോലെ നമ്മുടെ CV അതുപോലെ കവറിംഗ് ലെറ്ററും ടൈലർ ചെയ്യണം. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉദ്ദേശിച്ചത്, നമ്മൾ ജോബ് ആപ്ലിക്കേഷൻ അയക്കുമ്പോഴത്തേന് സ്പെസിഫിക് ആയിട്ട് അയക്കണം എന്നുള്ളത്. സാധാരണ കമ്പനി ഒരു ജോബ് അഡ്വർടൈസ്മെന്റ് ഇടുമ്പോഴത്തേന് അവരുടെ റിക്വയർമെന്റ്സ് എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു 3-4 റിക്വയർമെന്റ്സ് ആയിരിക്കും ഏറ്റവും അവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് നമ്മുടെ കവറിംഗ് ലെറ്ററിലും റെസ്യൂമേലും ആ പോയിന്റ്സ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മുടെ എല്ലാ എക്സ്പീരിയൻസും എല്ലാ കാര്യങ്ങളും കൂടെ കവറിംഗ് ലെറ്ററിനകത്ത് ഇൻക്ലൂഡ് ചെയ്യരുത്. മാക്സിമം ഒരു പേജ് മാത്രമേ കവറിംഗ് ലെറ്റർ ആകാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കവറിംഗ് ലെറ്റർ എഴുതിയത്. അപ്പോൾ അവർക്കും കുറച്ചും കൂടി എളുപ്പമാണ് അത് മനസ്സിലാക്കാനായിട്ട്. അപ്പം കമ്പനിക്ക് വേണ്ടതും നമുക്കുള്ളതും എന്താണെന്ന് നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റും. കവറിംഗ് ലെറ്റർ ഏറ്റവും പ്രിസൈസ് ആയിട്ട് എഴുതാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഫോർമുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് unscriben.com എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ പോകാം. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസ്യൂമേടെയും കവറിംഗ് ലെറ്ററിൻ്റെ ഒരു ഫോർമാറ്റ് കാണാനായിട്ട് പറ്റും. അതും ഒരു കമ്പനി സ്പെസിഫിക് ആപ്ലിക്കേഷൻ ഫോർമാറ്റും ഉണ്ട്, അതുപോലെ അൺസോളിസിറ്റഡ് ആപ്ലിക്കേഷൻ ഫോർമാറ്റും ഉണ്ട്. ഇനി കവറിംഗ് ലെറ്ററിനെ പറ്റി ഒരു സമ്മറി പറയുവാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്താണ് നമുക്ക് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്തത്, രണ്ടെന്ന് പറയുന്നത് ക്വാളിഫിക്കേഷൻ. അപ്പം നമ്മൾ കീവേഡ് സ്പെസിഫിക് ആയിട്ട് വേണം നമ്മുടെ കവറിംഗ് ലെറ്റർ ഫോർമുലേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ കവറിംഗ് ലെറ്ററിൻ്റെ ഏറ്റവും ക്ലോസിംഗ് പാരഗ്രാഫിൽ നമ്മൾ എഴുതേണ്ടത് നമ്മൾ ജോയിൻ ചെയ്താൽ കമ്പനിക്ക് ഉണ്ടാകുന്ന ബെനിഫിറ്റ്സും അതുപോലെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ഡേറ്റും നമ്മുടെ സാലറി എക്സ്പെക്ടേഷനുമാണ്. അപ്പം ചില കമ്പനീസ് ഓൾറെഡി അവരുടെ ജോബ് അഡ്വർടൈസ്മെൻറ്റിൽ ചോദിക്കുന്നുണ്ടായിരിക്കും നിങ്ങളുടെ സാലറി എക്സ്പെക്ടേഷനും അതുപോലെ ഏർലിയസ്റ്റ് സ്റ്റാർട്ട് ഡേറ്റും മെൻഷൻ ചെയ്യണം എന്നുള്ളത്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് കവറിംഗ് ലെറ്റർ എഴുതുമ്പോഴത്തേന് മാക്സിമം 3 അല്ലെങ്കിൽ 4 പാരഗ്രാഫ് എഴുതാനായിട്ട് ശ്രമിക്കുക. എനിക്ക് കിട്ടിയ വേറൊരു ചോദ്യം എന്ന് പറയുന്നത് ഞാൻ യൂറോപ്പ CV ആണ് യൂസ് ചെയ്തതെന്നുള്ളതാണ്. ഞാൻ അതല്ല യൂസ് ചെയ്തത്, ഞാൻ unscriben.com ഈ കാണുന്ന ഫോർമാറ്റിൽ ആണ് CV ക്രിയേറ്റ് ചെയ്തത്. നമ്മുടെ CV മെയിൻ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നമ്മുടെ ഫോട്ടോ ആണ്. അത് നമ്മൾ ബിസിനസ് ഫോർമൽസിൽ വേണം ഫോട്ടോ ഇടാനായിട്ട്. ഞാൻ ഈ unscriben.com CV ഫോർമാറ്റിൻ്റെ അതേ ഫോർമാറ്റ് ആണ് ഫോളോ ചെയ്തത്. ആദ്യം എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസ്, പിന്നെ എൻ്റെ എംപ്ലോയ്മെൻറ്റ് ഹിസ്റ്ററി, പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഞാൻ ചെയ്ത സർട്ടിഫിക്കേഷൻസ്, പിന്നെ ഞാൻ പഠിച്ചിട്ടുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ്, ഞാൻ സംസാരിക്കുന്ന ലാംഗ്വേജസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കൊടുത്തത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് കവറിംഗ് ലെറ്ററിനെ പറ്റിയും അതുപോലെ റെസ്യൂമിനെ പറ്റിയും പറയാനായിട്ടുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് സപ്പോർട്ടിംഗ് ഡോക്യുമെൻസിനെ പറ്റിയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ കവറിംഗ് ലെറ്ററിലും റെസ്യൂമിലും പറഞ്ഞിട്ടുണ്ടോ അതിനൊരു പ്രൂഫായിട്ടാണ് ഞാൻ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസ് വെച്ചത്. എൻ്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസ് ഒന്നും ഞാൻ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ലായിരുന്നു ഇവിടെ. ആകെ ഞാൻ ചെയ്തത് അനാബിൻ വെബ്സൈറ്റിൽ പോയിട്ട് എൻ്റെ ഡിഗ്രി റെക്കഗ്നൈസ്ഡ് ആണോ എന്ന് നോക്കി ഇവിടെ. പിന്നെ ഞാൻ എൻ്റെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പോയപ്പോഴത്തേന് അവരും ഈ സെയിം ഡാറ്റാബേസിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, എന്നിട്ടാണ് ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ നടത്തിയത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ജർമ്മൻ ലാംഗ്വേജ് ലേണിംഗ് എക്സ്പീരിയൻസും അതുപോലെ എൻ്റെ ജോബ് ആപ്ലിക്കേഷൻ ഡോക്യുമെൻറ്റ് പ്രിപ്പറേഷനും. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗൂഗിൾ ഫോം വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. പിന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ടേക്ക് കെയർ. ബൈ ബൈ.